ഹായ് ഗായ്സ്, അപ്പം ഞാൻ ഈ ചിരിച്ച് കളിച്ച് പോകുന്നത് വെറുതെ അല്ല. നമ്മുടെ ഡ്രൈവിംഗ് ലേണേഴ്സ് എക്സാം എഴുതാൻ എല്ലാവർക്കും അറിയാമല്ലോ. ലേണേഴ്സ് എക്സാം ഭയങ്കര ടഫാക്കിയിട്ടുണ്ട്. ഞാനത് വെറുതെ പറയണില്ല. കാരണം ലേണേഴ്സിൻ്റെ ഒരു മോക്ക് ടെസ്റ്റ് ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ടൊന്ന് ചെയ്ത് നോക്കിയപ്പോൾ 4 മാർക്ക് കിട്ടി. നല്ല അന്തസ്സായിട്ട് തോറ്റിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞപ്പോൾ ലേണേഴ്സൊക്കെ ഏത് മണ്ടനും പാസ്സാകാൻ പറ്റും, അതുകൊണ്ട് തോറ്റിട്ട് വന്നാൽ മന്ദബുദ്ധി എന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. സോ എൻ്റെ ഈഗോ ഹേർട്സ് ആയിട്ട് ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച് ലേണേഴ്സ് എക്സാം നല്ല അടിപൊളിയായിട്ട് പാസ്സായ സന്തോഷത്തിൽ ഞങ്ങൾ നേരെ ഫോട്ടോച്ചിലുള്ള അച്ചൂക്കൻ്റെ കടയിൽ നല്ല സവാള വെച്ച് മട്ടൻ ചാപ്സും കഴിക്കാൻ വേണ്ടി പോയി. അൺഫോർച്ചുനേറ്റ്ലി കട പൂട്ടിയിട്ടേക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ സെക്കൻഡ് ഓപ്ഷനായ ഹോട്ടൽ സിറ്റി സ്റ്റാർ, അതായത് നമ്മുടെ ബാലൻചേട്ടൻ്റെ കട. ഇവിടെ നല്ല അടിപൊളി സ്ക്വയർ പൊറോട്ടയും മട്ടൻ ചാപ്സും കിട്ടും. വെറുതെ പൊളി സാധനമാണത്. പിന്നെ ഒന്നും നോക്കില്ല, പൊറോട്ട എടുത്ത് ചാറിൽ മുക്കി നല്ല ഉണങ്ങാതെ കഴിച്ച്. ആൻഡ് അച്ഛ എടുത്തത് പഴംപൊരി ആയിരുന്നു. ആൻഡ് അച്ഛ പറയണ്ടായി പഴംപൊരിയും മട്ടൻ ചാപ്സും നല്ലൊരു ഗുഡ് കോംബോ ആയിരുന്നു. പക്ഷെ ഞാൻ കഴിച്ച് നോക്കിയില്ല, എൻ്റെ വയറ് നിറഞ്ഞു വെച്ചപ്പോഴത്തേക്ക്. അത്ര ഇന്നത്തെ വീഡിയോ. ബൈ.